ദൈവിക ഇഷ്ടങ്ങളും താല്പര്യങ്ങളും കൊണ്ട് നമ്മുടെ ഹൃദയം സ്പർശിക്കപ്പെടുകയും നമ്മിൽ പ്രേരണയുണ്ടാകുകയും ചെയ്തിട്ട് ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള മാധ്യമങ്ങളായി നാം മാറ്റപ്പെടുന്നത് വരെ ദൈവിക സാന്നിധ്യത്തിൽ ധ്യാന നിരതമായിരിക്കുന്നതും അവൻ്റെ മുമ്പിൽ കാത്തിരിക്കുന്നതുമാണ് പ്രാർത്ഥന. ജീവിതത്തിൽ ആനന്ദം കെടുത്തിക്കളയുന്ന ഒട്ടനവധി പ്രാർത്ഥനാ വിഷയമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ വിഷയങ്ങൾ ഓരോന്നായി എടുത്ത് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മോടൊപ്പം പങ്കുചേരുന്നത് റെവറൻഡ് ഫാദർ തോമസ് വർഗീസാണ്. സഭയുടെ വിവിധ സേവന മേഖലകളിലും ശുശ്രൂഷ രംഗങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ്റെ സാന്നിധ്യം എന്തുകൊണ്ടും നമുക്ക് ആശ്വാസകരമാണ്. പ്രാർത്ഥനാ ഗാനങ്ങൾ ആലപിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പമുള്ള ബ്രദർ ബിന്നി മാത്യുവിൻ്റെ സാന്നിധ്യം നമുക്കേറെ ആനന്ദകരമാണ്. കണ്ണൂരിൽ നിന്നും ജാൻസി എന്ന് പറയുന്ന ഒരു സഹോദരി തൻ്റെ മകൾ പരീക്ഷയിൽ വിജയിച്ച കാര്യം ആത്മീയയാത്ര പ്രെയർ സെൽ അംഗങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. മകളുടെ പരീക്ഷാ സമയത്ത് പ്രെയർ സെൽ അംഗങ്ങളോട് ദിവസവും പ്രാർത്ഥനയ്ക്കായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ പ്രാർത്ഥനയുടെ ഫലമായി മകൾ എല്ലാ വിഷയത്തിനും A+ വാങ്ങി വിജയിക്കുവാനിടയായി. ദൈവം ചെയ്തതായി ഈ അത്ഭുതത്തെ പറ്റി അച്ഛൻ എന്താണ് പറയാനുള്ളത്? ദിവസേന ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ ഞങ്ങളെ ആളുകൾ വിളിച്ച് അറിയിക്കുകയും എഴുതി അറിയിക്കുകയും ചെയ്യാറുണ്ട്. ഇത് ഞങ്ങൾ കേൾക്കുമ്പോൾ അഥവാ വായിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം സന്തോഷത്താൽ തുള്ളുകയാണ്. ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന മൂലം പല അത്ഭുതങ്ങളും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെയ്യുന്നത് കാണുമ്പോൾ ദൈവം എത്രയോ വിശ്വസ്തനാണ് എന്നോർത്തു പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഇന്ന് പറയുവാനുള്ളത് ഇതാണ്. ഏതെല്ലാം രീതിയിൽ നിങ്ങൾ ഭാരത്താൽ വലയുന്നുവോ അഥവാ ഏതെങ്കിലും രോഗത്താൽ ദുഃഖത്താൽ നിങ്ങൾ ക്ഷീണിതരായിരിക്കുന്നു, ദൈവം നിങ്ങളെയും സഹായിക്കും. ഇന്ന് നമ്മൾ കേട്ടതുപോലെ ഈ അത്ഭുതം ചെയ്യുന്നതായിട്ടുള്ള ദൈവം നിങ്ങൾക്ക് വേണ്ടിയും ചെയ്യും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുക, ദൈവം വിടുതൽ നിങ്ങൾക്ക് തരും, അത് തീർച്ചയാണ്. പിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല, നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല. പരപരമേശ പരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ പരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. മകൻ്റെ പഠന വൈകല്യം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി എറണാകുളത്ത് നിന്നും ബിന്ദു വാട്സപ്പ് വഴി അറിയിച്ചിരിക്കുന്നു. എൻ്റെ മകൻ പ്ലസ് ടു വരെ പഠിച്ചു, ഇനിയും പഠിക്കുവാൻ നിർബന്ധിച്ചിട്ടും അതിന് താല്പര്യം കാണിക്കുന്നില്ല, അനുസരണമില്ല, ഉപദേശിക്കുന്നത് ഇവന് ഇഷ്ടമല്ല. പഠിക്കുവാൻ താല്പര്യമുള്ള കുട്ടിയായിരുന്നു. എൻ്റെ മകന് പഠിക്കുവാനുള്ള മനസ്സും അനുസരണവും ദൈവഭയവും ഉള്ളവനായി തീരുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ചുകൊള്ളുന്നു. എറണാകുളത്ത് നിന്നും ഒരു സഹോദരൻ അറിയിച്ചിരിക്കുന്നു, ഞാൻ ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, കൂട്ടുകാരുമൊത്ത് കറങ്ങി നടക്കുന്നു, പഠിത്തത്തിൽ ഒരു ശ്രദ്ധയുമില്ല, സ്വഭാവത്തിന് വല്ലാത്ത മാറ്റം വന്നിരിക്കുന്നു. ഈ ദുശ്ശീലങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ പഠിക്കുന്നതിനും ദൈവഭക്തിയുള്ളവനായി ജീവിക്കുന്നതിനും എല്ലാവരും മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. റിജുമോൻ കണ്ണൂരിൽ നിന്നും, അലൻ തിരുവൻവണ്ടൂരിൽ നിന്നും, ജോഷുവ ഹരിപ്പാട് നിന്നും, ഇവരെല്ലാം പഠന സംബന്ധമായ വൈകല്യങ്ങളാൽ ഭാരപ്പെടുന്നവരാണ്. ഇവർക്ക് വേണ്ടിയെല്ലാം നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളുടെ പഠന സംബന്ധമായിട്ടുള്ള വൈകല്യങ്ങൾ നേരിടുന്നതായിട്ട് മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മീയാത്ര പ്രെയർ സെൽ പ്രാർത്ഥിച്ചപ്പോൾ പല കുഞ്ഞുങ്ങൾക്കും അവരുടെ വൈകല്യങ്ങൾ മാറി പഠിക്കുവാൻ ദൈവം ബുദ്ധി കൊടുത്തു, നല്ല മാർക്ക് വാങ്ങിച്ച് അവർ ജയിച്ചു. ഇന്ന് ക്ലാസ്സിൽ അവർ ടോപ്പിൽ അവർ മുൻപോട്ട് പോകുന്നു എന്നറിയുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുകയുണ്ടായി. ആ വിശ്വാസത്തോടുകൂടി ആ പ്രത്യാശയോടെ നമുക്ക് ഇന്നും പ്രാർത്ഥിക്കാം. വിശുദ്ധ വേദപുസ്തകത്തിൽ സങ്കീർത്തനങ്ങളിൽ 46
അധ്യായം 1-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. നാം കഷ്ടതയിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മുടെ ദൈവം, നമ്മുടെ സൃഷ്ടാവാം ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കൈ പിടിച്ച് നമ്മൾ നടത്തുന്നു. അതുകൊണ്ട് നിങ്ങൾ ചഞ്ചലപ്പെടരുത്, വിഷമിക്കരുത്. ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വലിയവ ചെയ്യും. ഇത്രയും മാത്രം ചെയ്യുക, കുഞ്ഞുങ്ങളുടെ ബുദ്ധി, അവരുടെ ശക്തി, അവരുടെ സാമർഥ്യം, അവരുടെ കഴിവ്, ഇതെല്ലാം ദൈവകരങ്ങളിലേക്ക് ഫലമേൽപ്പിക്കുക. അവൻ അവരെ നടത്തും, അവർക്ക് വേണ്ടതെല്ലാം ദൈവം ഉയർത്തുന്നു കൊടുക്കും. ഈ വിശ്വാസത്തോടുകൂടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ബുദ്ധിയും എൻ്റെ ശക്തിയും നീ എനിക്കു തന്നതൊക്കെയും, എൻ്റെ ആയുസ്സും എൻ്റെ ഭാവിയും നീ എനിക്കു തന്നതൊക്കെയും, സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ, സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരുടെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഫലമേൽപ്പിക്കുകയാണ്. അവരുടെ ബുദ്ധി, അവരുടെ ശക്തി, അവരുടെ സാമർഥ്യം, അവർ കൊടുത്തിരിക്കുന്ന അവരുടെ പ്രത്യേക കഴിവുകൾ എല്ലാം അവിടുത്തെ കരങ്ങളിലേക്ക് തരികയാണ്. അവിടുത്തെ കയ്യിൽ എന്ത് തന്നിരുന്നാലും അതിനെ ഗുണീഭവിച്ച് എല്ലാവർക്കും വേണ്ടി കൊടുക്കുവാൻ കഴിവുള്ളതായിട്ടുള്ള ദൈവം, ശക്തിയും ബുദ്ധിയും വളർത്തി ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്ന് പഠിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കഴിവുകളും അങ്ങ് ഉയർത്തുന്ന കൊടുക്കും എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവെ, അവിടുത്തെ ജ്ഞാനത്താൽ ഈ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ. ചില സബ്ജക്റ്റിനോ അഥവാ ചില രീതിയിലുള്ള പഠിപ്പിക്കലോ ഒക്കെ മനസ്സിലാകാതെ വിഷമിക്കുന്നതായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. നേരത്തെ അവർ പഠിക്കുന്നവരായിരുന്നു എന്ന് ഞങ്ങൾ കേൾക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ അവർക്കുണ്ടായിരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ട് അഥവാ വൈകല്യം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറ്റി അവർക്ക് പുതിയ ഒരു ജീവൻ, പുതിയ ആയിട്ടുള്ളൊരു ബുദ്ധി, പുതിയതായിട്ടുള്ള പരിജ്ഞാനം ഉയർത്തുനിന്ന് കൊടുക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അത് ചെയ്തതാണല്ലോ. അതുകൊണ്ട് ഇന്നും അത് ചെയ്തിരിക്കുന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ആലപ്പുഴയിൽ നിന്നും ഒരു സഹോദരി കത്തുവഴിയെ അറിയിച്ചിരിക്കുന്നു. എൻ്റെ ഭർത്താവിൻ്റെ വഴിപിഴച്ച ജീവിതം മൂലം കുടുംബം ക്രമേണ അധപതനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ സാമ്പത്തികമുണ്ടെങ്കിലും നിത്യവൃത്തിക്ക് പോലും വകയില്ലാതെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഭാരപ്പെടുന്നു. എന്തിന് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും ചിന്തിച്ചു പോകുന്നു. ദൈവം എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കേണ്ടതിനായി ആത്മീയയാത്ര പ്രയർസലംഗങ്ങൾ പ്രാർത്ഥിക്കണം. എറണാകുളത്ത് നിന്നും ഒരു സഹോദരി ഫോൺ വഴിയായി അറിയിച്ചിരിക്കുന്നു. എൻ്റെ ഭർത്താവ് 10 വർഷത്തിലധികമായി മറ്റു സ്ത്രീകളുമായി സമയം ചിലവഴിക്കുന്നു. മറ്റുള്ളവരുമായി എന്നെ താരതമ്യപ്പെടുത്തി സംസാരിക്കുകയും ഹൃദയത്തിൽ കുത്തുന്ന വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്യുന്നു. എന്നെ കാണുന്നത് തന്നെ ഭർത്താവിന് വെറുപ്പാണ്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ടു പോകുന്നു. എൻ്റെ ഭർത്താവിൻ്റെ രൂപാന്തരത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കണം. എറണാകുളത്ത് നിന്നും രവി, നെയ്യാറ്റിൻകരയിൽ നിന്നും ഒരു സഹോദരൻ, രാജു കോട്ടയത്ത് നിന്നും, ഇവരെല്ലാം തങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി അപേക്ഷിച്ചിരിക്കുന്നവരാണ്. ഇവർക്ക് വേണ്ടിയെല്ലാം നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വഴിപിടിച്ച ജീവിതം, പരസ്ത്രീ ബന്ധം എന്നൊക്കെയാണ് ഈ കത്തുകളിൽ കൂടെ നമ്മളിപ്പോൾ കേട്ടത്. എന്നാൽ ഈ സ്വഭാവം ഇതൊരു ദുർസ്വഭാവമാണെന്നും ഇത് പാപമാണെന്നും ബൈബിള് നമ്മളോട് ക്ലിയറായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ സദൃശവാക്യങ്ങൾ 6:26 ഉള്ള വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വേശ്യാസ്ത്രീ നിമിത്തം പെറുക്കി തിന്നേണ്ടി വരും, വ്യഭിചാരിണി വിലയേറിയ ജീവനെ വേട്ടയാടുന്നു. ഒരു മനുഷ്യന് തൻ്റെ വസ്ത്രം വെന്തുപോകാതെ മടിയിൽ തീ കൊണ്ടുവരാമോ?
ഒരുത്തിന് കാൽ പൊള്ളാതെ തീക്കനിന്മേൽ നടക്കാമോ? അത്രയ്ക്ക് ദൂഷ്യമായിട്ടുള്ള ഒരു സ്വഭാവ വൈകല്യമാണ് ഇതെന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഒരാൾ മടിയിൽ തീ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വസ്ത്രം വെന്തുപോകും. അതുപോലെ തീക്കനലിന്മേൽ ഒരാൾ നടക്കുകയാണെങ്കിൽ കാൽ പൊള്ളും. അപ്പോൾ ഈ ദുർസ്വഭാവത്തിൻ്റെ അനന്തരഫലം ഇത് ചെയ്യുന്നവർ അനുഭവിക്കും എന്ന് ക്ലിയറായിട്ട് പറയുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇവർ മാറ്റപ്പെടേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ, ഇവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. 7-ാമത്തെ അധ്യായത്തിൽ അഥവാ സദൃശവാക്യങ്ങളുടെ നമ്മൾ വായിച്ചതിന് ശേഷം അടുത്ത അധ്യായത്തിൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇതിനുള്ള പ്രതിവിധി എന്നോണം സദൃശവാക്യങ്ങൾ ഇങ്ങനെ കൽപ്പിച്ചിരിക്കുകയാണ്: മകനെ, എൻ്റെ വചനങ്ങളെ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിൻ്റെ ഉള്ളിൽ സംഗ്രഹിച്ചു കൊള്ളുക. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ പോലെ കാത്തുകൊള്ളുക. ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇങ്ങനെ ഒരു ദുർസ്വഭാവത്തിൽ കൂടി കടന്നു പോകുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് താഴ്മയായിട്ട് അപേക്ഷിക്കട്ടെ, എങ്ങനെയെങ്കിലും ഈ സ്വഭാവത്തിൽ നിന്നും നിങ്ങൾ അതിനെ വിട്ടേ മതിയാവും. കാരണം നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന്, നിങ്ങൾക്ക് ആയുസ് ഉണ്ടാകേണ്ടതിന് ദൈവം പറയുന്നു, ദൈവവചനം പ്രമാണിച്ച് പാപത്തിൽ നിന്ന് ദൈവത്തോട് ക്ഷമയാചിച്ച് മോചനം ലഭിച്ച് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇതുമൂലം കുടുംബങ്ങൾ തകരുന്നു, കുഞ്ഞുങ്ങൾ വഴിയാധാരമാകുന്നു, ഭാവി ജീവിതം തന്നെ എന്നും നീക്കുമായി താറുമാറാകുന്നു. എത്ര ഭവനങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി വളരെയധികം വ്യാകുലപ്പെടേണ്ടതായിട്ടുണ്ട്. സൃഷ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരു സ്വഭാവം, ഒരു സ്ഥിതിവിശേഷം അല്ലിത് എന്ന് ബൈബിളിൽ നമ്മൾ വായിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇത് മാറാനായിട്ട്, ഇവരുടെ ജീവിതത്തിനൊരു വ്യത്യാസം ഉണ്ടാകാനായിട്ട് നമുക്ക് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകബന്ധം കൈവെടിയും ദ്രോഹിച്ചു നിന്നെ പുറന്തള്ളും പാവനൻ താ സ്നേഹത്തോടെ അരികിലുണ്ട് കടന്നുവാ യേശു നിന്നെ വിളിക്കുന്നു കടന്നുവാ. ഞങ്ങളുടെ സൃഷ്ടാവും ഞങ്ങളുടെ കർത്താവുമായ ദൈവമേ, ഈ ലോകത്തിലെ നൈമിഷിക സുഖത്തിന് പിന്നാലെ പോകുന്ന ഞങ്ങളുടെ ഈ സഹോദരങ്ങളോട് അങ്ങ് കരുണ കാണിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഇതൊരു പാപ സ്വഭാവമാണെന്നും പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നും ഇവരെ അങ്ങ് പഠിപ്പിക്കണമേ. കർത്താവേ, ഇവർ പോകുന്ന വഴികൾ തെറ്റിലേക്ക് അവരെ നയിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാകുവാൻ തക്കണം പരിശുദ്ധാത്മാവ് ഇവരുടെ ഹൃദയങ്ങളോട് ഇടപെടണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇതുമൂലം കഷ്ടതയും വേദനയും ദുഃഖവും പരിഹാസവും അതിലായിരിക്കുന്നതായിട്ടുള്ള കുടുംബവും നിങ്ങളെ ഞങ്ങൾ ഓർക്കുകയാണ് കർത്താവേ. ഇവരെ അങ്ങ് ഇവരുടെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാൻ തക്കണം സഹായിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ നടക്കുന്നതായിട്ടുള്ള വഴികൾ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിച്ചറിയിച്ചിരിക്കുന്നതായിട്ടുള്ള പല സഹോദരിമാരുണ്ട്. അതുകൊണ്ട് ഇവരെ ഈ രീതിയിൽ നയിക്കുന്നതായിട്ടുള്ള അന്ധകാര ശക്തികൾ എന്തു തന്നെയായിരുന്നാലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത് മാറി ഒരു വിടുതൽ, സ്വാതന്ത്ര്യം ലഭിച്ച് അവർക്ക് ദൈവം കൊടുത്തതായിട്ടുള്ള ഇണയെ അല്ലെങ്കിൽ ജീവിത പങ്കാളിയെ സ്നേഹിക്കുകയും കുഞ്ഞുങ്ങളെ നോക്കുകയും അവരോട് നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്യുവാൻ തക്കണം സ്വർഗത്തിലെ ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കും എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി തൃശ്ശൂരിൽ നിന്നും റാണി ഇമെയിൽ വഴിയായി അറിയിച്ചിരിക്കുന്നു. ഞാൻ അതീവ ദുഃഖത്തിലാണ്. ഞങ്ങൾക്ക് ഒരു മകൻ ഉണ്ടായിരുന്നു. ആ മകൻ മരിച്ചുപോയി. ഇപ്പോൾ ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വേദന ഞങ്ങളെ വല്ലാതെ അലട്ടുന്നു. മരിച്ച കുഞ്ഞിനെ കുറിച്ചുള്ള ദുഃഖം അല്പം മാറണമെങ്കിൽ ഒരു കുഞ്ഞിനെ ലഭിച്ചാൽ മാത്രമേ സാധിക്കൂ. ദൈവം ആയുസ്സും ആരോഗ്യവുമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ തരുന്നതിന് വേണ്ടി പ്രേയർസലംഗങ്ങൾ പ്രാർത്ഥിക്കണം. റാണി ഹൈദരാബാദിൽ നിന്നും വാട്സപ്പ് വഴി അറിയിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് തലമുറകളില്ല. വളരെ ചികിത്സകൾ ചെയ്തു. ഇതുവരെയും ഒരു പ്രയോജനവുമില്ല. ദൈവം ഞങ്ങളുടെ കണ്ണുനീരിനെ കണ്ട് ആഗ്രഹത്തെ സഫലീകരിക്കുന്നതിന് അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ നൽകി മാനിക്കേണ്ടതിനായി എല്ലാവരും പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ചുകൊള്ളുന്നു. തോമാച്ചൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്നും, നിധി ആലപ്പുഴയിൽ നിന്നും, മാവേലിക്കരയിൽ നിന്നും ഒരു സഹോദരിയുടെ മകൻ, ഇവരെല്ലാം കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവരാണ്. ഇവർക്കെല്ലാം എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ ദൈവം നൽകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മീയാത്ര പ്രയർസലില് പല ആളുകളെ വിളിച്ചും എഴുതിയും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആത്മീയാത്ര പ്രയർസലിൻ്റെ പ്രാർത്ഥന മൂലം ദൈവം അത്ഭുതം പ്രവർത്തിക്കുകയും തലമുറകളെ കൊടുക്കുകയും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെയുള്ള ഭാര്യ ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളുമായി ഞങ്ങളുടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തേക്ക് അവർ കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കോൺഫിഡൻസോടുകൂടി ഞങ്ങൾ വീണ്ടും പറയട്ടെ, ഈ ദൈവം നിങ്ങളുടെ ജീവിതത്തിലും ഒരത്ഭുതം പ്രവർത്തിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ എഫ് എസ് സിയർക്ക് എഴുതിയതായിട്ടുള്ള ലേഖനത്തിൽ 3:20 21 എഴുതിയിരിക്കുന്നതായിട്ടുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ച് നോക്കാം. ഇങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നത്: എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് സഭയിലും ക്രിസ്തു യേശുവിലും എന്നേക്കും തലമുറ തലമുറയായും മഹത്വമുണ്ടാകട്ടെ. ആമീൻ. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്ന ദൈവം. അപ്പോൾ നാം ചോദിക്കുന്നത് ഇതാണ്: ദൈവമേ, ഞങ്ങൾക്ക് തലമുറകളെ തരണമേ. ദൈവം അത് ചെയ്യുവാൻ തക്കണം ശക്തിമാനാണ്. അതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. അതുകൊണ്ട് ഇത് വിശ്വസിക്കുക, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. അബ്രഹാമിൻ്റെ ദൈവമല്ലയോ, അത്ഭുതം ഞാൻ ചെയ്യുകയില്ലയോ? അബ്രഹാമിൻ്റെ ദൈവമല്ലയോ, അത്ഭുതം ഞാൻ ചെയ്യുകയില്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനിന്നും ശക്തനല്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനിന്നും ശക്തനല്ലയോ? കരുതുന്നവൻ ഞാനല്ലയോ? കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ യഹോവേ, അബ്രഹാമിൻ്റെ വാർദ്ധക്യകാലത്ത് അവിടുന്ന് അബ്രഹാമിന് കൊടുത്ത ഇസ്ഹാക്കിനായി സ്തോത്രം ചെയ്യുന്നു. അന്ന് അത്ഭുതം ചെയ്തതായിട്ടുള്ള ദൈവം ഞങ്ങളോട് എഴുതി പറഞ്ഞിട്ടുള്ള, ചോദിച്ചിട്ടുള്ളതായിട്ടുള്ള, വിളിച്ചു പറഞ്ഞിട്ടുള്ള ഈ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഇതേ അത്ഭുതം അങ്ങ് ചെയ്യും എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. തലമുറകളില്ലാതെ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ഈ ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ എതിരായിട്ട് എന്ത് പെരുമാറുന്ന എന്ത് പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ദൗർബല്യമായിട്ട് യേശുവിൻ്റെ നാമത്തിൽ അത് ഇപ്പോൾ തന്നെ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വിടുതൽ, സൗഖ്യം കൊടുക്കുകയും അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞ് ഉണ്ടാവുകയും അത് തലമുറകളായി വളരുകയും ചെയ്യുവാൻ തക്കൊണ്ടും
ദൈവം ഇന്ന് അവർക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദുഃഖത്തിലിരിക്കുന്ന ഇവരെ ആശ്വസിപ്പിക്കുകയും ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ ദൈവഭയത്തിൽ സമൂഹത്തെ സേവിപ്പാൻ തക്കവണ്ണം, ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ തക്കവണ്ണം, അവരെ വളർത്തുവാൻ തക്കവണ്ണം ഈ മാതാപിതാക്കൾക്ക് അങ്ങ് കൃപ അരുളണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവനായ യേശു മശിഹായുടെ നാമത്തിൽ ചോദിക്കുന്ന കൃപയോടെ കേൾക്കണം പിതാവേ, ആമേൻ. പ്രെയർ സെല്ലിൻ്റെ പ്രാർത്ഥനയിൽ ഫലം ലഭിച്ചവരായി നന്ദി പറഞ്ഞുകൊണ്ട് അറിയിച്ചിരിക്കുന്ന ചില കത്തുകൾ വായിക്കുന്നു. റോസ്ലി തൃശ്ശൂരിൽ നിന്നും, ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മരണവെപ്രാളത്തിലായിത്തീർന്നു. ഉടൻ മരിക്കുമെന്ന ഭയം കൊണ്ട് ഹൃദയവേദനയോടെ ആത്മീയയാത്ര പ്രെയർ സെല്ലിൽ പ്രാർത്ഥനയ്ക്കായി വിളിച്ചു പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചു. എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച ദൈവത്തിനും പ്രാർത്ഥിച്ച പ്രെയർ സെൽ അംഗങ്ങൾക്കും ആയിരം ആയിരം നന്ദി അറിയിക്കുന്നു. എൽസമ്മ ചേർത്തലയിൽ നിന്നും, ഞാൻ നാളുകളായി വയറിൻ്റെ ഒരു ഭാഗത്ത് വേദനയാൽ ഭാരപ്പെട്ടുകയായിരുന്നു. ഒരു ദിവസം ആത്മീയയാത്ര ടെലിവിഷനിൽ രോഗികൾക്കായുള്ള പ്രാർത്ഥനയുടെ സമയത്ത് ഞാനും ചേർന്ന് പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ ഒരു മിന്നൽ പോലെ എൻ്റെ ശരീരത്തിൽ അനുഭവിക്കുവാൻ ഇടയായി. അപ്പോൾ മുതൽ എൻ്റെ വയറിൻ്റെ ഭാഗത്തെ വേദന മാറി. പ്രാർത്ഥിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇങ്ങനെ നന്ദി അറിയിച്ച് ഉണ്ടായിരിക്കുന്നവർക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. രാവും പകലും ആത്മീയാത്ര പ്രെയർ സെല്ലിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചറിയിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു ടീം എപ്പോഴും തയ്യാറായി നിൽക്കുന്നു. അപ്പോൾ വളരെ വിദൂരത്താണ് നമ്മൾ തമ്മിൽ ഇരിക്കുന്നതെങ്കിലും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമുക്ക് വേണ്ടി എപ്പോഴും കാതോർത്തിരിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഉടൻ തന്നെ ഉത്തരം ലഭിക്കുകയും അത്ഭുതങ്ങൾ നടക്കുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോഴും നമ്മൾ വായിച്ചു കേട്ടത്. അതുകൊണ്ട് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഇതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും, നിങ്ങളുടെ രോഗം എന്തു തന്നെയായിരുന്നാലും ഞങ്ങളെ വിളിച്ചറിയിക്കുക, എഴുതി അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ദൈവം ജീവിക്കുന്നു. നമ്മുടെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ നമ്മുടെ പിതാവാണ്. അവിടുന്ന് നമ്മുടെ സൃഷ്ടാവാണ്. അവിടുന്ന് നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട് നാം എപ്പോൾ എന്ത് ചോദിച്ചാലും നമുക്ക് വേണ്ടി തരുവാനായിട്ട് റെഡിയായി നിൽക്കുന്നു. അതുകൊണ്ട് ശങ്കിക്കാതെ ഞങ്ങളെ വിളിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുകയും ചെയ്യും. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നും നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നും നന്ദി ചൊല്ലുന്നു ഞാൻ. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനും വാക്കുമാറാത്തനുമായ ഞങ്ങളുടെ ഹോവയാം ദൈവമേ, അറിയിക്കാത്ത എത്രയോ അനുഗ്രഹങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും ചൊരിഞ്ഞുകൊണ്ടാണിരിക്കുന്നത്. പാപികളും ദോഷികളും കുറ്റക്കാരുമായ ഞങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അത്ഭുതം പ്രവർത്തിച്ചുവല്ലോ. നന്ദി കർത്താവേ. ഇതിനൊക്കെ ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കിയ അവിടുത്തെ സ്നേഹത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി കരയിട്ടുന്നു. വീണ്ടും കർത്താവേ, അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങളോട്
വിളിച്ചറിയിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. പ്രാർത്ഥിച്ച വിഷയങ്ങൾ അങ്ങ് കേട്ടു, അതിന് ഉത്തരമരലും എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ദുഃഖത്തിലായിരിക്കുന്ന, വേദനയിലായിരിക്കുന്ന, ബുദ്ധിമുട്ടിലായിരിക്കുന്ന നൂറുകണക്കിന് ഞങ്ങളുടെ സഹോദരി സ്ഥാനമുണ്ടല്ലോ. അവരെവിടെ ആയിരുന്നാലും കർത്താവേ, അവിടുത്തെ വചനമയച്ച് അവിടുന്ന് സൗഖ്യം കൽപ്പിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളെ പദവിയിലേക്ക് അങ്ങ് എടുത്ത് ഉപയോഗിച്ചു, ഞങ്ങളെ അതിന് യോഗ്യതയുള്ളവരാക്കി, അതിന് നന്ദിയും സ്നേഹവും ഞങ്ങളിപ്പോൾ അർപ്പിക്കുകയാണ്. പ്രാർത്ഥന കേട്ടിരിക്കയാൽ വീണ്ടും ഞങ്ങൾ സ്തോത്രവും നന്ദിയും കരയേറ്റുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും രോഗസൗഖ്യവും നേടാൻ ലോകം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഫോണിലൂടെയോ ഇമെയിൽ വഴിയോ കത്തിലൂടെയോ ഞങ്ങളെ അറിയിക്കുമ്പോൾ ലോകം മുഴുവൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിലാസം: ആത്മീയ യാത്രാ ടെലിവിഷൻ, മഞ്ഞാടി പി ഒ, തിരുവല്ല 5. ടെലഫോൺ 0469-260-6941, 0469-260-6942, 0469-260-6943. വൈകുന്നേരം 5 മണിക്ക് ശേഷവും രാവിലെ 9 മണിക്ക് മുൻപായും താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. 9447-1-316-96, 9447-1-316-99. ഇമെയിൽ prayer@ay.tv.